You have not paid the fees yet. Hare Krishna. Hare Krishna Mataji. കേൾക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി പദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधु जगतपते गोपेश गोपिका कांदा राधा कांत नमस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनीति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे हरे राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे कृष्ण. ആദ്യം തന്നെ നമുക്ക് ഷഡ്ഗോസ്വാമി അഷ്ടകം ചൊല്ലാം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 1.1.11 ഈ നമ്പർ എങ്ങനെ വന്നു എന്ന് മനസ്സിലായോ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഭക്തിരസാമൃത സിന്ധു ഒരു കടലാണ്. ഈ കടലിന് 4 ദിശകളുണ്ട്. നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, അങ്ങനെ 4 ദിശകളുണ്ട്. ഉത്തര ദിശ, ദക്ഷിണ ദിശ, പൂർവ്വ ദിശ, അങ്ങനെ 4 ദിശകൾ. അപ്പോ അതില് 1 എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 1 എന്ന് പറഞ്ഞാൽ അത് പൂർവ്വ ദിശ, അതായത് ഈസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ പൂർവ്വ ദിശയാണ് 1 എന്ന് പറയുന്ന 1. അപ്പൊ പൂർവ്വ ദിശയെ തന്നെ 4 ലഹരികളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? പൂർവ്വ ദിശയെ 4 നമ്മള് പറഞ്ഞിട്ടുണ്ട്. 4 തിരകൾ എന്ന് പറഞ്ഞു. അത് ഏതൊക്കെയായിരുന്നു? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. 4 തിരകളാക്കി മാറ്റി എന്ന് നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ക്ലാസ്സില്. സാധനാഭക്തി, സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതെ, സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ ഇതാണ് 4 ലഹരികൾ അല്ലെങ്കിൽ 4 തിരകൾ.
അതില് ആദ്യത്തെ തിര എന്ന് പറയുന്ന 1.1 എന്ന് പറഞ്ഞാൽ പൂർവ ദിശയിലുള്ള അതിലുള്ള ആദ്യത്തെ ഭാഗമാണ് സാമാന്യ ഭക്തി. സാമാന്യ ഭക്തിയിൽ വരുന്ന 11ാമത്തെ ശ്ലോകമാണ് ഇത്. അപ്പൊ സാമാന്യ ഭക്തി എന്ന് പറയുന്ന അധ്യായം ഏതൊക്കെ അധ്യായമാണെന്ന് പറഞ്ഞു. നമ്മള് ഇൻട്രൊഡക്ഷൻ ഭാഗവും അധ്യായം 1 സാമാന്യ ഭക്തിയിൽ വരുന്നു. അപ്പൊ സാമാന്യ ഭക്തിയിൽ വരുന്ന ശ്ലോകമാണ്, വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇതാണ് ഉത്തമമായ ഭക്തി എന്താണ് എന്നുള്ളതിന്റെ നിർവചനമാണ്. ഇത് കലർപ്പില്ലാത്ത ഭക്തി, ഒന്നിനെയും ആശ്രയിക്കാതെ ഭൗതികമായിട്ടും പുറമേയുള്ള എങ്ങനെ വന്നാലും ഞാൻ അങ്ങയുടെ പ്രാണനാഥനാണ് എന്ന് പറയുന്ന ഭഗവാനെ മാത്രം ചിന്തിച്ച് എന്തൊക്കെ സാഹചര്യങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും നമുക്ക് അതൊന്നും അഫക്റ്റ് ചെയ്യാതെ ജ്ഞാന കർമ്മ ആദി അനാവൃതമായിട്ട് ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യുന്ന ഭക്തിയാണ്. അങ്ങനെ ശിഷ്യനിൽ ഗുരുവിൽ നിന്ന് ശീലിക്കുന്ന ആ ഭക്തിയാണ് ഉത്തമ ഭക്തി. ഇനി അടുത്ത ശ്ലോകവും നോക്കാം. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ അത ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യമിന്ദ്രിയൈ ഹേവോന്മുഖേ ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യതഃ. അപ്പൊ ഈ 4 ശ്ലോകങ്ങൾ ചൊല്ലുന്നത്, ഇത് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ നമ്മളിത് കാണാതെ പഠിക്കും. അത് പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഭക്തിശാസ്ത്രി ചെയ്യുന്നവർക്ക് ഈ ശ്ലോകങ്ങളെല്ലാം പഠിക്കാനുള്ളതുമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് 2ാമത്തെ അധ്യായത്തിലേക്ക് കടക്കും. അപ്പൊ 2ാമത്തെ അധ്യായം, ആദ്യത്തെ അധ്യായത്തില് നമ്മള് 6 കാര്യങ്ങൾ പഠിച്ചു. 6 കാര്യങ്ങൾ എന്തായിരുന്നു കണ്ടത്? ക്ലേശാഗ്നി ശുഭദ ശുഭദ കൗശലഗൃഹത് സുദർലഭ സദാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണം. ശ്രീകൃഷ്ണ ആകർഷണം, ക്ലേശാഗ്നി. അപ്പൊ ഇതെല്ലാം 6 സവിശേഷതകളാണ്. ശുദ്ധ ഭക്തി സേവനം ചെയ്യുമ്പോൾ ഈ സവിശേഷതകളെല്ലാം നമുക്ക് വരികയാണ്. ക്ലേശാഗ്നി, ശുഭദ, മോക്ഷലഘൂതകൃത്, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷണി. ഇതിൽ ആദ്യത്തെ 2 ഏത് ഭക്തിയിൽ വരുന്നതാണ്? സാധനാ ഭക്തി. സാധനാ ഭക്തി. മോക്ഷലഘൂതകൃത്, സുദുർലഭ ഭാവഭക്തി. ഭാവഭക്തി. സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷണി, പ്രേമഭക്തി. പ്രേമഭക്തി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിനി 2ാമത്തെ അധ്യായം. 2ാമത്തെ അധ്യായത്തില് പ്രാഥമിക ഭക്തിയുത പ്രവർത്തനങ്ങളാണ് 2ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ 3 തരം ഭക്തിയുണ്ട്. ഏതൊക്കെ തരം ഭക്തിയാണ് എന്നുള്ളതാണ് 2ാമത്തെ അധ്യായത്തില്. ഏതൊക്കെ തരം ഭക്തിയാണ്? സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ സാധനാ ഭക്തിയിലാണ് ക്ലേശാഗ്നി, ശുഭദ, ഭാവഭക്തിയിൽ മോക്ഷലഘൂതകൃത്, സുദുർലഭ, പ്രേമഭക്തിയിൽ സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണ ആകർഷതി. അപ്പൊ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സാധനാ ഭക്തി, നമ്മൾ സാധന ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന ഭക്തിയുത സേവനം. അപ്പൊ ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല. നമ്മളുടെ ഗുരു പറഞ്ഞതല്ലേ എന്ന് കൊണ്ട് അനുസരണ കൊണ്ട് ചെയ്യുന്നതാണ്. സ്വാഭാവികമായിട്ട് ഈ ചെയ്യുന്ന സാധനങ്ങളിലൊന്നും നമുക്ക് ആകർഷണവും ഇല്ല, അതിലുള്ള സ്നേഹവും ഇല്ല. ഭഗവാനോട് ആ ഒരു റിലേഷനും നമ്മൾ സ്ഥാപിച്ചിട്ടില്ല. എന്നാൽ ഗുരു പറഞ്ഞതനുസരിച്ച് അനുസരണയോടുകൂടി നമ്മൾ ചെയ്യുന്നു. അതാണ് സാധനാ ഭക്തി. ഇപ്പൊ സാധനാ ഭക്തി കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് ഭാവഭക്തിയാണ്. ഭാവഭക്തി എന്ന് പറഞ്ഞാൽ അങ്ങ് അതീന്ദ്രിയ ഭാവത്തിൽ ഭഗവാനോട് അത്രമാത്രം ആകർഷണമുള്ള ലെവലാണ് ഭാവഭക്തി. എന്നാൽ ഇതിലും ഉയർന്നതാണ് പ്രേമഭക്തി. പ്രേമഭക്തി നമ്മൾ പറഞ്ഞു, സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്ന് പറഞ്ഞപ്പോ ആ കട്ടിയുള്ള പാലിനെ കുറുക്കി കട്ടിയാക്കുന്ന ആ കട്ടിയുള്ള സ്ഥാനമാണ്, കട്ടിയുള്ള ആ ഒരു രീതിയാണ് ഈ പ്രേമഭക്തിയിൽ. അതായത് അതിനെ മറ്റു ഒരു നിമിഷം പോലും ഒരു കാര്യവും നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റി നിർത്തില്ല. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാത്ത അവസ്ഥയാണ് പ്രേമഭക്തി. അപ്പോ ഈ സാധന ചെയ്യുന്ന എന്തിനാണ്? നമ്മൾ ഈ പ്രേമഭക്തി ലഭിക്കണം. ആ പ്രേമഭക്തി കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ആധ്യാത്മിക ഗുരു പറഞ്ഞതനുസരിച്ച് ഭക്തിയുത സേവനങ്ങൾ
16 മാല ജപിക്കുന്നു, ഏകാദശി പോലെ മറ്റ് വൈഷ്ണവ കലണ്ടർ പ്രകാരമുള്ള ഉപവാസങ്ങൾ എടുക്കുന്നു, ശ്രവണം കീർത്തനം ഇതെല്ലാം ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം എന്താണ് ലക്ഷ്യം? സാധന ചെയ്യുന്നതിന്റെ ലക്ഷ്യം പ്രേമഭക്തിയാണ്. അപ്പൊ ഈ പ്രേമഭക്തിയാണ് ലക്ഷ്യം. പിന്നെ എന്തുകൊണ്ടാണ് ഇടയ്ക്ക് ഒരു ഭാവഭക്തി വന്നിരിക്കുന്നത്? ഭാവഭക്തി എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുമ്പുള്ള സൂര്യന്റെ ഒരു കിരണം വരുമ്പോഴേ ഇരുട്ട് മാറുന്നുണ്ട്. ആ കിരണം വരുമ്പോ ഇരുട്ട് മാറുന്നുണ്ട്. പൂർണ്ണമായിട്ട് വരുന്നത് പൂർണ്ണമായി ഉദിച്ചു വരുമ്പോഴാണ്. ആ സൂര്യന്റെ ഒരു കിരണം വരുന്ന പോലാണ് ഭാവഭക്തി. പൂർണ്ണമായിട്ടായിട്ടില്ല, എന്നാൽ ഉടനെ പ്രേമത്തിലേക്ക് പോകും. ആ പ്രേമത്തിന് തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റേജ് ആണ് ഭാവഭക്തി. അപ്പൊ ഈ ഭാവഭക്തി പ്രേമഭക്തിയിലും ഹൃദയം മൊത്തവും ഭഗവാൻ അർപ്പിച്ച് ഭഗവാനോട് അത്രമാത്രം ആകർഷണത്തോടു കൂടി അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യുന്ന സേവനമാണ്. ആരും ഉപദേശിക്കണ്ട, ആരും ഉപദേശിച്ചത് കൊണ്ട് ചെയ്യുന്നതല്ല, സ്വാഭാവികമായിട്ട് ഉള്ളിൽ വരുന്നതാണ്. ആരും വിളിച്ച് ഉണർത്തണ്ട, അലാറം വെക്കണ്ട, സ്വാഭാവികമായിട്ട് നമ്മൾ ഉണർന്ന് രാവിലെ എണീറ്റ് സാധന ചെയ്യുന്നതാണ്. അപ്പൊ ഇതെല്ലാമാണ് പ്രേമഭക്തി ഭാവഭക്തിയിൽ വരുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് ഭാവഭക്തി ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഭക്തിക്ക് വിഘ്നമായിട്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങളും എന്നാൽ അപരാധങ്ങളും. പാപകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, അതിലെന്തെങ്കിലും വീഴ്ച വരുത്തുകയൊക്കെ ചെയ്യുന്നതാണ് പാപകർമ്മം. അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സേവനയിലുള്ള അല്ലെങ്കിൽ നാമ ജപിക്കുമ്പോൾ ഉള്ള അപരാധം, വൈഷ്ണവ അപരാധം, ഇതെല്ലാമാണ് അപരാധം. അപ്പൊ ഈ പാപം ചെയ്യുന്നതും അപരാധത്തിലും ഏറ്റവും പ്രശ്നമുള്ളത് അപരാധമാണ്. നമ്മള് പാപപ്രതികരണങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ സാധന ചെയ്യുമ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കാം. സാധന ചെയ്യുമ്പോൾ ആ പാപങ്ങളൊക്കെ ഇല്ലാതായി മാറും. ഇപ്പൊ തന്നെ നമ്മൾ എല്ലാ ദിവസവും തുളസി വന്ദനം ചെയ്യുന്നു, തുളസി പ്രദക്ഷിണം ചെയ്യുന്നു. യാനി താനി ച പാപാനി ബ്രഹ്മ ഹത്യതി കാനിച്ച, അങ്ങനെ പറഞ്ഞ് നമ്മൾ 4 വട്ടം തുളസി പ്രദക്ഷിണം ചെയ്യുന്നു. അപ്പൊ അതിലെന്താ പറയുന്നത്? ബ്രാഹ്മണനെ വധിച്ച പാപം പോലും നശിക്കുന്നു. അപ്പൊ ആ തുളസി പ്രദക്ഷിണം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചെയ്ത ഒരുപാട് പാപങ്ങൾ അവിടെ നശിച്ചു പോവുകയാണ്. കൂടാതെ ചരണാമൃതം കഴിക്കുമ്പോൾ തന്നെ നമ്മളുടെ 100 ജന്മത്തിലുള്ള പാപങ്ങൾ കഴുകി കളയുന്നു എന്നാണ് പറയുന്നത്. അത്രയും ശക്തിയാണ്. പക്ഷെ അപരാധത്തിനെ ഇതിനൊന്നും മായ്ച്ചു കളയാൻ സാധിക്കത്തില്ല. അപരാധം, അപരാധ, രാധാറാണി ഇല്ലാത്തതാണ് അപരാധ. രാധാറാണി കാണില്ല, രാധാറാണിയുടെ ആ കാരുണ്യം നമുക്ക് കിട്ടില്ല അപരാധം ചെയ്താൽ. അപ്പൊ ഈ അപരാധം എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്തിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അപരാധം വന്നാൽ ഒരുപാട് തടസ്സങ്ങൾ. നമ്മൾ ഈ റോഡിൽ പോകുമ്പോ ഭയങ്കര റോഡ് ബ്ലോക്ക് വരുന്നു, അപ്പൊ നമുക്ക് ആ സ്ഥാനത്ത് എത്താൻ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയാണ് അപരാധം ചെയ്യുമ്പോൾ വരുന്നത്. അപ്പൊ ഭാവഭക്തി എന്ന് പറഞ്ഞാൽ അപരാധം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, ചെറിയ അളവിലുള്ള അപരാധമുണ്ട്, വളരെ ചെറിയ അളവിലുള്ള അപരാധമേ ഉള്ളൂ. ആ ഒരു സ്റ്റേജ് ആണ് ഭാവഭക്തി. അപ്പോ ആ അപരാധം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഭാവത്തിൽ വരുന്നത്. ഭാവത്തിൽ നമ്മള് പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ ഒരു തരി പോലും അപരാധമില്ലാത്ത അവസ്ഥയാണ് പ്രേമഭക്തി. ഭാവഭക്തിയില് ചെറിയ ഒരു ട്രേസ് അപരാധം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഭാവഭക്തിയിലേ നിൽക്കൂ, പ്രേമത്തിൽ എത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള ആ അപരാധം കാരണമുള്ള പ്രതികരണങ്ങൾ നമുക്ക് വരും. അത് കാരണം നമ്മൾ അതിനെ സഹിച്ചുകൊണ്ട് ഭക്തിയുത സേവനം തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ആ സേവനം ചെയ്യുമ്പോൾ നമ്മളെ എങ്ങോട്ടെത്തും? പ്രേമഭക്തിയിലെത്തും. ഒരു തരി അപരാധം പോലും വൈഷ്ണവന്റെ അടുത്ത്, നമ്മൾ പോലും അറിയാതെ വൈഷ്ണവ അപരാധങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലും ഇല്ലാത്ത അവസ്ഥയാണ് പ്രേമഭക്തി. ഒരു തരി വൈഷ്ണവ അപരാധം ഉണ്ടെങ്കിൽ പോലും നമുക്ക് പ്രേമഭക്തി ലഭിക്കുകയില്ല. അതാണ് സാധന ഭാവ പ്രേമം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഭക്തിയിലോട്ട് വരുന്നത്? നമ്മൾ എങ്ങനെയാണ് ഭക്തിയിൽ വന്നത്? ഒന്ന് ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാന്റെ അതിരില്ലാത്ത കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഭക്തിയിൽ വരുന്നത്. അപ്പൊ തന്നെ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ കൂടെയുള്ള ആൾക്കാര്
എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, നമുക്ക് ഉറ്റ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇവരെല്ലാം ഉണ്ടായിട്ടും നമ്മളാണ് ഇതിലേക്ക് വന്നത്. കൂടെ ഉള്ളവർ ഇതുപോലെ നമ്മളിപ്പോ ഒരു വാട്സപ്പ് 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് ഉണ്ട് എന്നുള്ള മെസ്സേജ് നമ്മൾ അവർക്കും അയക്കുന്നു, നമുക്കും കിട്ടി. നമ്മൾ അതിൽ കയറി ഇത് അറ്റൻഡ് ചെയ്തു, നമ്മൾ ഈ ലെവൽ വരെ എത്തി. എന്നാൽ ഇത് കിട്ടിയിട്ടും അത് നോക്കുക പോലും ചെയ്യാത്ത കുറെ ആൾക്കാരുണ്ട്. അതിനെ ഇഗ്നോർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത് കയറിയിട്ടും പകുതി വെച്ച് ഇട്ടിട്ട് പോയ ആൾക്കാരുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് എനിക്ക് ഇവിടെ വരെ വരാൻ സാധിച്ചത്? ഒന്ന്, കഴിഞ്ഞ ജന്മം നമ്മൾ ചെയ്തതിന്റെ ബാക്കിയാണ്. കഴിഞ്ഞ ജന്മം നമ്മൾ കുറെ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇതിലൊരു ആകർഷണം വന്നത്. പിന്നീട് വൈഷ്ണവരുടെ കാരുണ്യം, വൈഷ്ണവരുടെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യവുമാണ് നമ്മൾ ഭക്തിയിലേക്ക് വരാനുള്ള കാരണം. ഇന്ന് സുഹൃതിയാണ്. സുഹൃതി നമ്മൾ കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്ത സുഹൃതി. പിന്നെ അജ്ഞാത സുഹൃതി ഉണ്ട്. അജ്ഞാത സുഹൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ ചിലപ്പോ പ്രസാദം, ആരെങ്കിലും നമുക്ക് പ്രസാദം തന്നിട്ടുണ്ടാവും, നമ്മൾ അത് പ്രസാദമാണെന്ന് അറിയാതെ കഴിക്കുകയാണ്. അന്നൊന്നും നമുക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നു കാണില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ജന്മത്തിലാണെങ്കിൽ തന്നെ ഒരു എല്ലാ വൈഷ്ണവരും, വൈഷ്ണവർ എന്ന് പറഞ്ഞാൽ ഉത്തമ ഭക്തരാവണമെന്നില്ല, കനിഷ്ഠ അധികാരി, ഭക്തിയിൽ തുടങ്ങുന്ന ഒരു മാല ജപിക്കുന്ന ആളായാലും അവൻ വൈഷ്ണവനാണ്. ആ വൈഷ്ണവന്റെ കാരുണ്യം, ആ വൈഷ്ണവന്റെ ഒരു വാട്സപ്പ് മെസ്സേജ് അല്ലെങ്കിൽ ഒരു സൂം ലിങ്ക്, അതും ഒരു കാരുണ്യമാണ്, വൈഷ്ണവന്റെ കാരുണ്യം. അങ്ങനെയാണ് നമ്മൾ ഭക്തി തുടങ്ങുന്നത്. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോ അത് കഴിഞ്ഞ ജന്മത്തിലും വരാം. ഇനി ഈ ജന്മം തുടങ്ങുവാണെങ്കിൽ തന്നെ ആ കാരുണ്യം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ, അതിൽ മുന്നോട്ട് പോവുകയാണെങ്കിലും നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോകാം. അപ്പം ഭക്തി ഒരിക്കലും നഷ്ടപ്പെടില്ല. നമ്മൾ പൂർണ്ണമായി ഈ ജന്മത്തിൽ ഭക്തി ചെയ്തില്ലെങ്കിലും സാരമില്ല, നമ്മൾ എത്രമാത്രം ചെയ്തോ അത് തന്നെ അടുത്ത ജന്മം നമ്മളുടെ കൂടെ വരും. അതാണ് ഭക്തിയുടെ എഫക്ട്. ഭക്തിയിലെ പല ഘട്ടങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, അങ്ങനെ അവസാനം ഭാവ പ്രേമ സ്ഥാനത്ത് വരെ. സാധനാ ഭക്തി, സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞത്? ഭക്തിയുത സേവനം ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല, പക്ഷെ ആധ്യാത്മിക ഗുരുവിന്റെയും ശിക്ഷാ ഗുരുക്കന്മാര് നമുക്ക് പറഞ്ഞു തന്നത് കൊണ്ട് ഒരു അനുസരണയോടുകൂടി നമ്മൾ അത് ചെയ്യും. അതാണ് സാധനാ ഭക്തി. അപ്പോ ഈ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മള് അത് ഉണ്ടാക്കിയെടുക്കുന്നതാണോ? ഇപ്പൊ ഒരു ചോദ്യം ചോദിക്കാം, ഭക്തി എന്ന് പറയുന്നത് നമ്മള് വളർത്തിയെടുക്കുന്നതാണോ അതോ നമ്മളുടെ ഉള്ളിൽ നേരത്തെ ഉള്ളതിനെ നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുന്നതാണോ? എന്താണ് ഭക്തി? വളർത്തിയെടുക്കുന്നതാണോ അതോ നമ്മളുടെ ഉള്ളിൽ പണ്ടേ ഉണ്ടോ? ഉള്ളതിനെ ഒന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണോ? നമ്മുടെ ഉള്ളിൽ ആദ്യം നമ്മുടെ ഉള്ളില് ഉള്ളതാണോ ഓർമ്മിപ്പിക്കുക? അതാണ്. കാരണം എല്ലാ ജീവജാലങ്ങളിലും മതജ് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അവിടെ ഭയങ്കര മഴയായോണ്ട് അതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് മാതാജി, കുഴപ്പമില്ല, ക്ലിയർ ആണ്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ ഭക്തി എന്ന് പറഞ്ഞാൽ ശരിക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ്. നമ്മളത് മറന്നുപോയതാണ്. മറന്നിട്ടാണ് ഈ ഭൗതിക ലോകത്ത് വന്നപ്പോ എല്ലാം മറന്ന് ഓരോ ശരീരത്തിൽ നമ്മൾ വന്നിരിക്കുകയാണ്. എന്നാൽ ഈ ഭക്തിയുദ്ധ സേവനം ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ളതിനെ നമ്മൾ ശരിക്കും ഉണർത്തിയെടുക്കുകയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയെ നമ്മൾ നടക്കാൻ പഠിപ്പിക്കുന്നു. ആ കുട്ടിക്ക് നടക്കാനുള്ള കഴിവ് ഓൾറെഡി ഉണ്ട്. അതിന് കഴിവില്ലായിരുന്നെങ്കിൽ അതിന് നടക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളിങ്ങനെ അമ്മയും അച്ഛനും ആ കുട്ടിയെ ഇങ്ങനെ പിടിച്ചുയർത്തി പയ്യെ നടത്തുമ്പോ പിന്നെ അത് സ്വാഭാവികമായി നടന്നോളും. അതേപോലെയാണ് ആ കഴിവ് അതിന്റെ ഉള്ളിലുള്ളത് കൊണ്ട് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ മതി, പിന്നെ അത് മുന്നോട്ട് പോകും. അതേപോലെയാണ് നമ്മളുടെ ഉള്ളിൽ ഉണ്ട്, എല്ലാവരുടെ ഉള്ളിൽ അതങ്ങനെ മറഞ്ഞിരിക്കുകയാണ്. ഭൗതിക ലോകത്ത് വന്ന ആ ഭൗതിക പ്രകൃതിയുടെ
ത്രിഗുണങ്ങളിൽ മൂടപ്പെട്ട് നമ്മൾ മറന്നുപോയിരിക്കുകയാണ്. എങ്ങനെയാണ് സേവ ചെയ്യേണ്ടത് ഇതൊന്നും നമ്മൾ അറിയാതെ കിടക്കുകയാണ്. അപ്പോ ഒരു പേരൻസ് മാതാപിതാക്കൾ എങ്ങനെയാണോ കുട്ടികളെ കൈ പിടിച്ച് നടക്കാൻ പഠിപ്പിക്കുന്നത്, അതുപോലെ വൈഷ്ണവ കൾച്ചർ നമ്മൾ പഠിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഓർമ്മ വരും, പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം ഈ ഭക്തിയുത സേവനം ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പൊ ഈ പ്രാക്ടീസ് ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുന്നതല്ല, ഇത് നമ്മളുടെ ഉള്ളിലുള്ളതാണ്. നമ്മളിങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നതല്ല. നമ്മുടെ ഉള്ളിൽ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലുണ്ട്, ആ ഉള്ളിലുണ്ട്. പക്ഷെ ആ മനുഷ്യ ശരീരം കിട്ടിയാൽ മാത്രമേ നമുക്കത് ചെയ്യാനുള്ള അവസരം കിട്ടുന്നുള്ളൂ. അപ്പൊ ആ മനുഷ്യ ശരീരത്തിൽ കയറിയിട്ട് ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഈ മാതാപിതാക്കൾ കുട്ടികളെ നടക്കാൻ പഠിപ്പിക്കുന്ന പോലെ സാധന നമ്മൾ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു. നമ്മൾ നാമം ജപിച്ച് മനസ്സിനെ എപ്പോഴും ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെ ഓരോ ഭക്തിയുത സേവനം ചെയ്ത് മനസ്സിനെ കേന്ദ്രീകരിച്ച് നമ്മൾ പയ്യെ പയ്യെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇങ്ങനെ നടക്കാൻ പഠിക്കുന്ന ഒരു സ്റ്റേജിലാണ്. അങ്ങനെ പഠിച്ച് നമ്മൾ പല പല ഘട്ടത്തിലേക്ക് വന്ന് അവസാനം പ്രേമഭക്തിയിലെത്തും. അപ്പൊ സാധന ചെയ്യുമ്പോ ശരിക്കും പറഞ്ഞാൽ ഓരോ ആത്മാവും ഈ ശരീരത്തിൽ കയറി ഒരു മഥനനായി കിടക്കുകയാണ്. എല്ലാരും ഒരു ഭ്രാന്താലയം എന്ന് പറയുമ്പോ ഇപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇവരൊക്കെ എന്താണ് ഇവരൊക്കെ ചെയ്യുന്നത്? ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ ഓരോന്ന് കാണിച്ചു കൂട്ടുകയാണ് എന്ന് നമുക്ക് ഇപ്പം മനസ്സിലാവും. അപ്പൊ ഇതൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്, ഭൗതിക ലോകത്തിൽ മുഴുകി ഭ്രാന്ത് പിടിച്ച് നടത്തുന്ന അവസ്ഥയാണ്. അപ്പൊ നമ്മൾ സാധാരണ ഭ്രാന്ത് വരുമ്പോ ഡോക്ടറിനെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്ന പോലെ ഈ ഭൗതിക ലോകത്ത് അടിമപ്പെട്ട് ഭ്രാന്തനെ പോലെ കഴിയുന്നവർക്ക് ഉള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് സാധനാഭക്തി. ആ സാധന ചെയ്യുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ നേരത്തെ എത്രമാത്രം ഭ്രാന്ത് പോലെ ജീവിച്ചതാണ് എന്ന്. ശരിക്കുമുള്ള ജീവിത ലക്ഷ്യത്തിലെത്താൻ അത് സാധന നമ്മളെ സഹായിക്കുന്നു. സാധനാ ഭക്തി തന്നെ പ്രായോഗികമായ ഭക്തി സേവനമാണ്. ഭക്തിയുത പ്രവർത്തനം എന്നാൽ നമ്മുടെ മനസ്സും ഇന്ദ്രിയവും പ്രായോഗിക ഭക്തി സേവനത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്. സ്വതസിദ്ധമായ ഇതിനകം അവിടെ ഉള്ള അവബോധം ഉണർത്താനും ശുദ്ധീകരിക്കാനും പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ സ്വതസിദ്ധമായതാണ്, എല്ലാവരുടെ ഉള്ളിലുള്ളതാണ്. അതിനെ ഉണർത്തുകയാണ് ചെയ്യുന്നത്, എന്നിട്ട് അതിനെ ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിച്ച് അതിനുള്ള പ്രവർത്തനങ്ങളാണ് സാധനയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം കൃഷ്ണാവബോധത്തിൽ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുന്നു. ആചാര്യൻ പറയുന്ന വാക്കുകളെല്ലാം അതേപടി അനുസരിക്കുന്നു. ഇപ്പൊ ഒരു ആചാര്യന്റെ കടമയാണ് എങ്ങനെ തന്റെ ശിഷ്യന്മാരെ ഭഗവാനിൽ മനസ്സുറപ്പിക്കും. അതിനുള്ള പല പ്രാക്ടിക്കൽ ആയിട്ടുള്ള വഴികൾ പറഞ്ഞു തരുന്നു. എല്ലാ ദിവസവും ചെയ്യേണ്ട, രാവിലെ മംഗലാരതി ചെയ്യുക, ശ്രീമദ് ഭാഗവതം വായിക്കുക, ഭോഗ ഓഫർ ചെയ്യുക, നാമം ജപിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ ആ പ്രാക്ടീസ് ചെയ്ത് ആ സമയത്തെല്ലാം നമ്മൾ ഭഗവാനിൽ മനസ്സ് ഉറപ്പിക്കുകയാണ്. ഇത് ഒരു നമ്മളിങ്ങനെ തള്ളി അങ്ങോട്ട് വിടുന്ന ഒരു പ്രോസസ്സാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. കാരണം നമ്മൾ മറന്നുപോയി ഭഗവാനിൽ മറന്ന് ഭഗവാനിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. അങ്ങനെ ഈ ഭക്തിയുത സേവനം നിയമങ്ങളെല്ലാം പാലിക്കുകയും ആധ്യാത്മിക ഗുരു പറയുന്ന കാര്യങ്ങളും ശാസ്ത്രങ്ങൾ പറയുന്ന കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഭക്തിയുത സേവനം തുടങ്ങുകയാണ്. അങ്ങനെ നമ്മൾ കൂടുതൽ ഇത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിൽ ആകർഷണം വന്ന് നമ്മൾ തന്നെ ആരും ഫോഴ്സ് ചെയ്യാതെ അത് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇനി സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ തന്നെ 2 തരം സാധനാ ഭക്തിയുണ്ട്. വൈദി സാധനാ ഭക്തിയും രാഗാനുഗ സാധനാ ഭക്തിയും. നിർദ്ദേശിച്ച രീതികൾ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭ്രാന്തൻ, ജീവാസ്ത് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വികർമ്മമാണ്. അതിനാൽ സാധനാ ഭക്തിയിൽ ഏർപ്പെടുക ഇത് സുഖപ്പെടുത്താനുള്ള ലിഖിതമാണ്. കൃഷ്ണന്റെ മേൽ ശിഷ്യന്മാരുടെ മനസ്സുറപ്പിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക എന്നതാണ് ആചാര്യന്റെ കടമ. സാധനയുടെ ഉപന്യാസം എങ്ങനെയെങ്കിലും മനസ്സ് ശരിയാക്കുക.
എല്ലായ്പ്പോഴും നമ്മളുടെ പ്രവർത്തനങ്ങളെ വാർത്തെടുക്കുക. അങ്ങനെ നമ്മൾ എപ്പോഴും കൃഷ്ണനെ ഓർക്കും. ഇതെല്ലാ വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലും ബാധകമാണ്. അപ്പൊ നമ്മൾ ഈ സാധന ചെയ്യുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്താണ്? മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യ ന ജാലിച്ചേത്. അതായത് എപ്പോഴും വിഷ്ണുവിനെ ഓർക്കുക, മറക്കാതിരിക്കുക. ഒരിക്കലും വിഷ്ണുവിനെ അല്ലെ കൃഷ്ണനെ മറക്കാതിരിക്കുക. ഇതാണ് ലക്ഷ്യം. അപ്പൊ നമ്മൾ ഈ സാധന ചെയ്യുമ്പോൾ ഓരോ നാമം ജപിക്കുമ്പോൾ ഭഗവാനെ ഓർക്കുന്നു, ആരതി ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കുന്നു, ഭോഗ ഓഫർ ചെയ്ത് ഓർക്കുന്നു, നമ്മൾ കഴിക്കുമ്പോൾ ഓർക്കുന്നു. അങ്ങനെ ഓരോ നിമിഷവും എങ്ങനെ ഭഗവാനെ ഓർക്കാം, അതാണ് ഈ സാധനയുടെ എല്ലാം ലക്ഷ്യം. പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ഭഗവാനെ മറക്കില്ല. ഓരോ സെക്കൻഡിലും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭഗവാന്റെ സേവനത്തിലാണ്. ഉറങ്ങുമ്പോൾ പോലും ആ ഒരു അവസ്ഥയിൽ എത്തണമെങ്കിൽ അതിനുള്ള പ്രാക്ടീസ് ആണ് സാധന. അപ്പൊ സാധനയുടെ ലക്ഷ്യം എന്താണ്? പ്രേമഭക്തിയിൽ എത്തുക. അപ്പൊ പ്രേമഭക്തിയിൽ എത്തുക എന്ന് പറഞ്ഞാൽ സാധന ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ ഭഗവാനെ ഓർക്കുക. അതൊരു വളരെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷന്റെയും എസെൻസ് എന്ന് പറയുന്നത് സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യ ന ജാലുചേത്. അതാണ് എല്ലാ സാധനയുടെയും എല്ലാ യമനിയമങ്ങളുടെയും നിബന്ധനകളുടെയും എല്ലാം എസെൻസ്. അതായത് ഭഗവാനെ ഓർക്കുക, ഭഗവാനെ അനുകൂലമായി ഓർക്കുക. അതാണ് അനുകൂലേന കൃഷ്ണാനും, അനുകൂലമായി ഓർക്കുക. അപ്പോ ഭക്തി തന്നെ, സാധനാ ഭക്തി തന്നെ 2 തരമുണ്ട്. അതാണ് വൈദി സാധനാ ഭക്തി, രാഗാനുഗ സാധനാ ഭക്തി. വൈദി സാധനാ ഭക്തിയിലാണ് നമ്മളിപ്പോ എല്ലാം നിൽക്കുന്നത്. അതായത് നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നത്. രാഗാനുഗ സാധനാ ഭക്തിയിൽ എത്തുമ്പോ നമ്മളെ ആരും ഓർമ്മിപ്പിക്കണം, നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോടൊരു അട്രാക്ഷൻ വന്ന് തുടങ്ങുന്ന അവസ്ഥയാണ് രാഗാനുഗ സാധന. എന്നാൽ അതും സാധന തന്നെയാണ്, എന്നാൽ നമ്മൾ കുറച്ചുകൂടെ ഉയർന്ന ഘട്ടമാണ്. വൈദി സാധന എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യണമല്ലോ എന്ന് ചിന്തിച്ച് ചെയ്യുന്നതാണ്. രാഗാനുഗ എത്തുമ്പോ സ്വാഭാവികമായിട്ട് നമുക്കത് ചെയ്യാൻ തുടങ്ങും. പിന്നെ അതിലെ രാഗാത്മിക ഭക്തന്മാരുടെ കാൽപാദം പിന്തുടരാൻ തുടങ്ങും. ആരാണ് രാഗാത്മിക ഭക്തർ? ഇതെല്ലാം നമ്മൾ ഉപദേശാമൃതത്തിൽ പറഞ്ഞതാണ്. രാഗാത്മിക ഭക്തർ ആരാണ്? ഓർമ്മയുണ്ടോ? രാഗാനുഗ ഭക്തി, രാഗാത്മിക ഭക്തി. രാഗാത്മിക ഭക്തി എന്ന് പറഞ്ഞാൽ വ്രജവാസികൾ, വ്രജത്തില് ഗോപിമാരും യശോദാമ, അങ്ങനെ യശോദാമ, നന്ദമഹാരാജ്, അതുപോലെ ഗോപന്മാർ, ഗോപിമാർ, ഇവരെല്ലാരും രാഗാത്മിക ഭക്തരാണ്. അതായത് ഭഗവാന്റെ അടുത്ത് നേരിട്ട് സേവനം ചെയ്യുന്ന വ്രജത്തിലുള്ള ഭക്തന്മാരാണ്. അവരുടെ കാൽപാദം പിന്തുടരുന്നവരെയാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ രാഗാനുഗ ഭക്തിയില് ഇതിലേതേലും ചിലപ്പോ യശോദാമ്മയുടെ ലീലകൾ അല്ലെ ദാമോദര ലീലയിൽ ഒരുപാട് ആകർഷണം തോന്നി എപ്പോഴും കേൾക്കുകയും നമ്മളെ പ്രവൃത്തി എല്ലാം ആ ഒരു ഭക്തന്റെ പാദമായിരിക്കും. യശോദാമ്മ എന്തൊക്കെയാണ് ഭഗവാന് സേവനം ചെയ്യുന്നത് അതിനെക്കുറിച്ച് കേൾക്കാനും അതേപോലെ ചെയ്യാനുമായിട്ട് ആഗ്രഹിക്കും. അതാണ് രാഗാനുഗ ഭക്തർ. അല്ലെങ്കിൽ ഗോപന്മാരോട് ആകർഷണം തോന്നും. അപ്പൊ നമ്മൾ ഈ 5 രസത്തില് ഏതേലും ഒരു രസത്തിലായിരിക്കും ആകർഷണം. 5 രസങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ ഭക്തിയിലെ 5 രസങ്ങൾ: ശാന്തരസം, ശാന്തരസം, ഹാസ്യരസം, ഭാവരസം, വാത്സല്യം, മാധുര്യം, സാഖ്യം, സഖ്യരസം, പ്രേമരസം, വാത്സല്യരസം, മാധുര്യരസം. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യം, മാധുര്യം. ഈ 5 രസത്തിൽ ഏതേലും ഒരെണ്ണത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു ആകർഷണം തോന്നും. അപ്പൊ ഇതെങ്ങനെ നമുക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞാൽ പ്രഭാതർ പറയും, നമുക്ക് എങ്ങനെ മനസ്സിലാവും നമ്മൾ ഈ ഉയർന്ന ഭക്തിയിൽ വരുന്നു? നമ്മൾ ആഹാരം കഴിച്ച് വയറ് നിറഞ്ഞോന്ന് നമ്മൾ ആരും പറഞ്ഞു തന്നിട്ടല്ല നമ്മൾ അറിയുന്നത് വയറ് നിറഞ്ഞു. നമുക്കത് മനസ്സിലാവും, നമ്മൾ അറിയല്ലേ നമ്മളെ ശരീരത്തിന്. അതേപോലെ നമുക്ക് ആ ഭാവം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിപ്പോ രാഗാനുഗ ഭക്തിയിലാണ്. അപ്പൊ നമുക്ക് ഏതേലും ഒരെണ്ണത്തില് ആകർഷണം തോന്നും, അതായിരിക്കും കൂടുതൽ കേൾക്കുകയും. അപ്പം ആരും വിളിച്ചുണർത്താതെ തന്നെ രാവിലെ എണീക്കുകയും എല്ലാം വായിക്കുകയും അതില് ശരീരത്തിനെ മനസ്സിനെയും
ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കുന്നതല്ല. മനസ്സും ശരീരവും അതിൽ ആകർഷണമായി തുടങ്ങും. അത് സ്വാഭാവികമായിട്ട് അത് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോഴൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ മനസ്സ് അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. നമ്മൾ കഷ്ടപ്പെട്ട് അതിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. അതിനെ കൊണ്ടുവന്ന് ഇവിടെ ശ്രദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ രാഗാനുഗ ഭക്തിയിൽ വരുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ അത് ഉയർന്നുയർന്നു പോകുന്ന ഒരു ഘട്ടമാണ്. അതിന്റെ ഒന്നും ആ സ്ട്രഗിള് കുറയും. ആ സ്ട്രഗിള് ചെയ്യണ്ട, ഇത്രയും കഷ്ടപ്പാട് വരുന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ട് നമുക്ക് ആകർഷണം തോന്നും. അതാണ് വൈദ്യസാധന ഭക്തി. വൈദ്യസാധനയില് വൈദ്യസാധന അല്ല, രാഗാനുഗ സാധനാ ഭക്തി. വൈദ്യസാധന എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ആകർഷണമൊന്നുമില്ല, സ്വാഭാവികമായിട്ട് തോന്നുന്നതല്ല. നമ്മുടെ ഗുരു പറഞ്ഞതനുസരിച്ച് അനുസരണയോടുകൂടി ഗുരുവിന്റെ നിർദ്ദേശം നമ്മൾ പാലിക്കുന്നു, അതിന് ചെയ്യുന്നതാണ്. അത് 16 മാല ചൊല്ലുന്നു. പിന്നെ ഭക്തിരസാമൃത സിന്ധുവിൽ തന്നെ 64 ചിട്ടകൾ പറയുന്നുണ്ട്, അതെല്ലാം ചെയ്യുന്നു. ശ്രീല പ്രഭുപാദരുടെ പുസ്തകം വായിക്കുന്നു. ശാസ്ത്രങ്ങൾ മുഖേന നമ്മളെ ലോകത്തേക്ക് വീക്ഷിക്കാൻ പഠിക്കുന്നു. വൈഷ്ണവ ഗീതങ്ങൾ പാടുന്നു, ശ്ലോകങ്ങൾ പഠിക്കുന്നു, അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നു. പിന്നെ ഭക്തന്മാരുമായിട്ട് സംഘം ചേരുന്നു, ഭഗവാന് സേവനം ചെയ്യുന്നു, വിഗ്രഹാരാധന ചെയ്യുന്നു. കൃഷ്ണാവബോധത്തിന് അനുകൂലമായിട്ടുള്ളത് നമ്മൾ സ്വീകരിക്കുന്നു, പ്രതികൂലമായിട്ടുള്ളതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു. നമ്മളുടെ മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളുമെല്ലാം ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം വരുന്നത് ഈ വൈദ്യസാധനയിൽ വരുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഇങ്ങനെ പ്രവർത്തി പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ഇത് ചെയ്യുന്നതല്ല, നമുക്ക് തന്ന നിർദ്ദേശപ്രകാരം ചെയ്യുന്നു. അപ്പൊ ചില ഭക്തന്മാരെന്താ ചിന്തിക്കുക, ഒരുപാട് നിയമങ്ങൾ ഉണ്ടല്ലോ, അപ്പോ അതുകൊണ്ട് ഇട്ടിട്ട് പോകുന്നവരുണ്ട്. എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് അങ്ങനെ പോകുന്ന ചില ആൾക്കാരുണ്ട്. നമ്മൾ പലർക്കും കാണാം. നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ട് ചിലപ്പം മതിയാക്കി പോകുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ അതൊക്കെ വരാനുള്ള കാരണം അപരാധം നമ്മളെ പിടിപെട്ട് കഴിഞ്ഞാൽ, രാധാറാണിയുടെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്ക് ഭക്തി തോന്നില്ല. ഞാൻ ഇത്രയും നാളും വേസ്റ്റ് ആണല്ലോ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ തോന്നലുണ്ടാകാൻ തുടങ്ങും. 16 മാല വരെ ജപിച്ച വ്യക്തിയായിരിക്കും, അത് കുറയാൻ തുടങ്ങും. പിന്നെ നാമജപമേ ഇല്ല. അല്ലാതെ ഞാൻ വേണമെങ്കിൽ, ചിലർക്ക് അങ്ങനെയുണ്ട്, ചില ഭക്തന്മാര്, അതായത് ഈ മറ്റു സേവനമൊക്കെ ചെയ്യാം, പക്ഷെ എനിക്ക് നാമം ജപിക്കാൻ വയ്യ എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അതെല്ലാം സൂക്ഷിക്കേണ്ടതാണ്. നമുക്ക് എപ്പോഴാണോ നാമജപത്തില് അപാകത വരുന്നത്, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, എന്തോ അപരാധം വരുന്നുണ്ട്. അപ്പൊ ശ്രദ്ധയോടുകൂടി നാമം ജപിക്കണം, അപരാധമില്ലാതെ നമ്മൾ നോക്കണം. അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വൈഷ്ണവനെ ജഡ്ജ് ചെയ്യുന്നത് വരെ അപരാധമാണ്. ആ വൈഷ്ണവൻ അറിഞ്ഞില്ലെങ്കിലും ഭഗവാൻ സഹിക്കും. ഭഗവാനെ എന്ത് വിചാരിച്ചാലും സഹിക്കും. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെ നമ്മൾ എന്തെങ്കിലും പറയുകയോ, നമ്മൾ നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മനസ്സിൽ പോലും ആ വ്യക്തിയെ കുറിച്ച് എന്തെങ്കിലും തെറ്റ് ചിന്തിക്കുകയോ ഒക്കെ ചെയ്താൽ അതെല്ലാം അപരാധമായി മാറും. അപ്പൊ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് വൈഷ്ണവ അപരാധം. നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല. നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ചുള്ള സ്വഭാവമാണ്, ഒരാളെ കാണുമ്പോൾ അയാൾ ഇങ്ങനെയാണ്, അയാൾ അങ്ങനെയാണെന്നൊക്കെ ഒരു രീതിയിൽ ഒരു ധാരണയിലെത്തും. പക്ഷെ അങ്ങനെ ഭക്തന്മാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കാനേ പാടില്ല. കാരണം നമുക്കറിയില്ല ആ ഒരു ഭക്തന്റെ സാഹചര്യം എന്താണ്, അതനുസരിച്ചാണ് പോകുന്നത്. അപ്പോ ഈ ഭക്തന്മാരുമായിട്ടുള്ള സംഘം തരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളുടെ ശരിക്കുള്ള ഒരു സ്വഭാവം. ഇപ്പൊ ഓൺലൈൻ ആകുമ്പോൾ നമ്മൾ അധികം അത് അറിയില്ല. ഓഫ്ലൈൻ ആയിട്ട് നമ്മൾ നേരിട്ട് എല്ലാവരുമായിട്ട് സംഘം ചേരുമ്പോഴാണ് ചില കുശുമ്പും അതുപോലെ ചില കുറ്റം പറച്ചിലും സ്വാഭാവികമായിട്ട് വരും. പക്ഷെ അതെല്ലാം അപരാധങ്ങളായി മാറും. അതാണ് വളരെ സൂക്ഷിക്കണമെന്ന് പറയും. നമ്മളുടെ ആ ഒരു നേച്ചർ അങ്ങനെ പയ്യെ പയ്യെ വരും. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈഷ്ണവന്മാരുമായിട്ടുള്ള സംഘം ചേരുന്നു, അപരാധം ഒന്നും വരുത്തരുത്, നമ്മൾ അത്രയേ ശുദ്ധിയാക്കിയാലേ നമുക്ക് പ്രേമഭക്തി ഭഗവാൻ തരികയുള്ളൂ. അതാണ് ഭഗവാൻ വളരെ സൂക്ഷിച്ച് ചെയ്യത്തുള്ളൂ. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ കാരുണ്യം. ഭഗവാൻ അങ്ങനെ എല്ലാവർക്കും കൊടുക്കില്ല. വളരെ സൂക്ഷിച്ച് കിട്ടുന്ന, റെയറായിട്ട്, സുദുർലഭ, വളരെ റെയറായിട്ട് കിട്ടുന്നതാണ് ഭഗവാനോടുള്ള ശുദ്ധഭക്തി, ആ പ്രേമഭക്തിയിലെത്തുക എന്ന് പറയുന്നത്. കാരണം അപരാധത്തിന്റെ ഒരു തരി പോലും ഉണ്ടാവാൻ പാടില്ല. എന്തെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും എവിടാ പോകുന്നത്? നമ്മളെല്ലാം പ്രേമഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ അങ്ങ് ഗോലോകത്ത്
ഭഗവാന്റെ സേവകരായിട്ട് പോവുകയാണ്. അവിടെ ഒരുപാടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാന്റെ സൃഷ്ടിയില് 3/4 ഭാഗവും ആധ്യാത്മിക ലോകമാണ്. അപ്പൊ അവിടെ ഉള്ള പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോപ്പുലേഷന്റെ എത്രയോ ലക്ഷക്കണക്കിന് ടൈംസ് ആണ് അവിടുത്തെ ഉള്ളത്. അപ്പൊ അവിടെ ഒരുപാട് സേവകരുണ്ട്. അവരുടെ കൂട്ടത്തിൽ നമ്മൾ പോകുമ്പോ അവിടെ ഇതുപോലത്തെ ആ സേവകരുമായിട്ടുള്ള വഴക്കിടാനോ അല്ലെങ്കിൽ എനിക്കാണ് ഈ സേവനം വേണ്ടത്, എനിക്കെന്തിനാ ഈ ചെറിയ സേവനം, എനിക്ക് കുറച്ചുകൂടെ നല്ല സേവനം കിട്ടണം എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള വഴക്കിടുന്ന മെന്റാലിറ്റി ഉള്ളവരെ ഒന്നും അവിടെ കേറ്റില്ല. അതുകൊണ്ടാണ് അത്രമാത്രം നമ്മൾ ശുദ്ധീകരിക്കണം എന്ന് പറയുന്നത്. അത്രമാത്രം ശുദ്ധീകരിച്ചാൽ മാത്രമേ ഭഗവാന്റെ അടുത്ത് ഭഗവാൻ രാധാറാണി ആ പ്രേമ ഭക്തി നമുക്ക് തരികയുള്ളൂ. പാതിനി ശക്തി നമ്മളെ നിയന്ത്രിക്കുകയുള്ളൂ. അത്ര ശുദ്ധീകരിക്കണം, എന്നാലേ നമുക്ക് തിരിച്ചു പോകാനും സാധിക്കും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കിട്ടണമെങ്കിൽ അപരാധം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപരാധമില്ലാതെ നമ്മൾ ഭക്തി ചെയ്യണം. നാമാപരാധവും ഇല്ലാതെ നാമം ജപിക്കണം. അപ്പൊ എല്ലാ ഭക്തി സേവനം ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണ്? നമ്മളിപ്പോ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയെ പറയും. ഈ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ എല്ലാ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഭഗവാനെ എപ്പോഴും സ്മരിക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക, മറക്കുകയേ ചെയ്യരുത്. ആ ഒരു അവസ്ഥയിൽ വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ സാധന എല്ലാം ചെയ്യുന്നത്. ഇനി വൈദി സാധന ചെയ്ത് ഭഗവാനിലേക്ക് എത്തിച്ചേർന്ന ശാസ്ത്രത്തിൽ നിന്ന് 2 ഉദാഹരണം പറയാമോ? വൈദി സാധന ഭക്തി ചെയ്ത് ഭക്തരായി മാറിയ ഹരിബോൾ. നാരദൻ, കുട്ടിയായിരുന്ന നാരദൻ അല്ലെ? ആദ്യം ഒരു കുട്ടിയായിരുന്നു. പിന്നീട് ചാതുർമാസ്യത്തിൽ വന്ന ഭക്തി വേദാന്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ആ കുട്ടിക്ക് ഭക്തി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ കിട്ടി. അങ്ങനെ അമ്മ മരിച്ചതിന് ശേഷം നാരദൻ എന്ത് ചെയ്തു? നേരെ കാട്ടിൽ പോയി തപസ് അനുഷ്ഠിക്കുകയാണ്. അപ്പൊ അത് വൈദി സാധനയാണ് ചെയ്തത്. പിന്നെ ധ്രുവന്റെ കഥ നമുക്കറിയാം. ധ്രുവനും ഇതുപോലെ കാട്ടിൽ പോയി. അതും ധ്രുവന്റെ ഗുരുവായിട്ട് വന്നതാരാണ്? നാരദ മഹർഷിയാണ്. അപ്പൊ ധ്രുവനും വൈദി സാധന ചെയ്തിട്ടാണ് പോലെ ഭക്തര് ആയി മാറിയത്. അപ്പൊ വൈദി സാധന ഭക്തി എപ്പോഴും നമ്മള് ഭഗവാനെ സ്മരിക്കുക. അപ്പൊ ഭഗവാനിൽ എങ്ങനെ മനസ്സ് അർപ്പിക്കാൻ സാധിക്കും? അതിനുള്ള ഉദാഹരണമാണ് അംബരീഷ് മഹാരാജാവ് തന്ന സവൈമന കൃഷ്ണ പാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരിർ മന്ദിര മാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കഥോധേ മുകുന്ദലിംഗാലയ ദർശനദിഷു. ആ ഒരു ശ്ലോകം നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ അവയവങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾ ഭഗവാനെ മറക്കുകയില്ല. അപ്പൊ നാമജപത്തിന്റെ രുചി അതെങ്ങനെ കിട്ടും? നാമജപത്തിന്റെ രുചി കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. നമ്മൾ വീണ്ടും വീണ്ടും നാമം ജപിക്കുക. നമ്മള് ഉപദേശാമൃതത്തിൽ ഒരു ശ്ലോകമുണ്ട്. എന്താണ്? നമുക്ക് മഞ്ഞപ്പിത്തം വന്നാൽ മഞ്ഞപ്പിത്തത്തിന് വന്നാൽ അത് മാറാനുള്ള മരുന്ന് കരിമ്പിൻ ജ്യൂസാണ്. അപ്പൊ ഈ കരിമ്പിൻ ജ്യൂസ് കുടിച്ച് അപ്പൊ അതിന് ടേസ്റ്റ് കാണത്തില്ല, എന്നാൽ അത് കുടിച്ചു കുറെ കഴിയുമ്പോൾ നമുക്ക് ആ രുചി വരും. അതേപോലെ നാമരുചി വരാൻ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അപരാധം കുറച്ച് നാമം ജപിക്കുക. അപ്പൊ നമുക്ക് നാമത്തിന്റെ രുചി വരും. ഹരിദാസ് താക്കൂറിനെ ആരും നിർബന്ധിച്ച് നാമം ജപിപ്പിച്ചതല്ല. ഹരിദാസ് താക്കൂറിനോട് ചൈതന്യ മഹാപ്രഭു വരെ പറഞ്ഞു, ഇത്രയും വയസ്സായില്ലേ, ഇത്രയും 3 ലക്ഷം ഭഗവത് നാമം ജപിക്കുന്നു, അത്രയും ജപിക്കണ്ട, നീ കഴിക്കൂ എന്ന് പറഞ്ഞപ്പോ ഇല്ല. അദ്ദേഹം എന്നിട്ടും പറഞ്ഞു, ഇല്ല, ഞാൻ മരിക്കുന്നവരെ ഞാൻ ഇതുപോലെ ആയിരിക്കും. അതാണ് ക്വാളിറ്റി. അതാണ് നാമജപത്തിന്റെ ആ ക്വാളിറ്റിയിലാണ് വരേണ്ടത്. അതായത് നമ്മൾ നാമം ജപിക്കുമ്പോൾ എനിക്ക് ഇന്ന് ഒന്നും ചെയ്യണ്ട, ഇന്ന് ഫുൾ ഡേ എനിക്ക് നാമം ജപിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള ചിന്ത വരണം. നമുക്കിപ്പോ ഒരുപാട് തടസ്സങ്ങൾ വരുന്നുണ്ട്. നമ്മൾ എങ്ങനെയും 16 മാല എങ്ങനെയും തീർക്കുക. അത് തീർത്തു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അത് എങ്ങനെയെങ്കിലും തീർക്കാൻ വേണ്ടി നാമം ജപിക്കാതെ ആസ്വദിച്ചുകൊണ്ട് ഓരോ നാമവും ചെവിയിൽ കേട്ട് നമ്മൾ നാമം ജപിക്കുക. അങ്ങനെ നമുക്ക് കൂടുതൽ നാമത്തിൽ രുചി തോന്നി തുടങ്ങും. ആ ടേസ്റ്റ് കിട്ടും. അങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്. അപ്പൊ സാധനാ ഭക്തി, വൈദി ഭക്തി, രാഗാനുഗ ഭക്തി. അപ്പൊ വൈദി ഭക്തി രാഗാനുഗ ഭക്തിയും തമ്മിലുള്ള വ്യത്യാസം പറയുന്നു. വൈദി ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മൾ നേരത്തെ പറഞ്ഞു സാധനാ ഭക്തിയിലെ 2 തരമാണ് വൈദിക ഭക്തി, രാഗാനുഗ ഭക്തി. വൈദിക ഭക്തി എന്ന് പറഞ്ഞാൽ നിർദ്ദേശപ്രകാരം, ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നിയമങ്ങൾ പാലിച്ച് ചെയ്യുന്ന ഭക്തിയാണ്. അത് നമുക്ക് സ്വാഭാവികമായിട്ട് ചെയ്യുന്നതല്ല, നമുക്ക് അതിൽ സ്നേഹം കൊണ്ടോ അതിൽ ആകർഷണം കൊണ്ടോ ചെയ്യുന്നതല്ല. ഒരു നിർദ്ദേശപ്രകാരം അനുസരണയോടുകൂടി ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന നിയമങ്ങൾ പാലിച്ച് ചെയ്യുന്നതാണ് വൈദിക ഭക്തി. രാഗാനുഗ ഭക്തിയോ സ്വാഭാവികമായിട്ട് നമുക്ക് പ്രേമം തോന്നും, സ്നേഹം തോന്നും. ആ സ്നേഹത്തോടെ ചെയ്യുന്നതാണ് രാഗാനുഗ ഭക്തി. അപ്പൊ ഇവിടെ നമുക്ക് സ്വാഭാവിക സ്നേഹമില്ല, അതിൽ ആകർഷണമില്ല. ഇവിടെയോ ആകർഷണമുണ്ട്. അപ്പൊ ഈ ചെയ്യുന്ന ഇതും സാധന തന്നെയാണ്. നമ്മൾ സാധന പോലെ ആ പറയുന്ന നിയമങ്ങൾ അതൊക്കെ പാലിക്കും. എന്നാൽ ഈ ഭക്തിരസാമൃത സിന്ധുവിൽ 64 കാര്യങ്ങൾ പറയും. ആ 64ഉം പാലിക്കേണ്ടത് വൈദ്യ സാധനയിലാണ്. രാഗാനുഗ ഭക്തിയിൽ വരുമ്പോൾ 64ഉം ചിലപ്പോൾ അവര് പാലിച്ചെന്ന് വരില്ല. കാരണം അവര് കുറച്ചുകൂടെ ഉയർന്ന സ്റ്റേജിലായി. അപ്പൊ ചിലതൊന്നും അവരെ ബാധിക്കില്ല. ഇപ്പൊ രണ്ടും പ്രാക്ടീസ് തന്നെയാണ്, സാധന തന്നെയാണ്. ഇവിടെ നമ്മൾ അനുസരണയാണ്, അനുസരണയോടുകൂടി ആ നിർദ്ദേശം പാലിക്കുന്നു. ഇത് അനുസരണയോടുകൂടി എന്നല്ല, സ്വാഭാവികമായിട്ടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ രണ്ടും സാധന തന്നെയാണ്. ഇത്രയാണ് നമ്മൾ ഇതിൽ വരുന്നത്. പിന്നെ വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും. അപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മം ഒക്കെ ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ അടുത്ത്, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ മറക്കാതിരിക്കുക, ആ ഭക്തിയുത സേവനത്തിൽ എത്തുക എന്നുള്ളതാണ് വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഇന്നത്തെ കാലത്ത് ഭക്തി ആരും ബ്രാഹ്മണരോ ക്ഷത്രിയരോ വൈശ്യരോ അല്ല, എല്ലാരും ശൂദ്രരായിട്ടാണ് ജനിക്കുന്നത്. ഞാൻ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ പോലും അവൻ ബ്രാഹ്മണനല്ല. ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമ്മൾ ബ്രാഹ്മണ ഗുണത്തിൽ വരുന്നുള്ളൂ. അല്ലാതെ ബ്രാഹ്മണ ഫാമിലി ജനിച്ചു, ബ്രാഹ്മണർ പറയുന്ന വേദ കാര്യങ്ങളൊക്കെ, അതൊക്കെ കർമ്മകാണ്ഡത്തിലുള്ള വേദ നിബന്ധനകളൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ വേദവാദരത അതിലൊക്കെ വന്നാൽ അതിലൊന്നും കാര്യമില്ല. ഭക്തിയുത സേവനം മാത്രമേ ഉള്ളൂ നമ്മളെ ആ ഏറ്റവും അതീന്ദ്രിയമായിട്ടുള്ള സ്ഥാനത്ത് എത്തിക്കുന്നത്. മറ്റൊരു പ്രോസസ്സും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പൊ അതുകൊണ്ട് സത്യസന്ധമായിട്ട് നമ്മൾ ഈ വൈദ്യ സാധന ചെയ്താൽ മതി. നമ്മളുടെ നമ്മളുടെ ആ പ്രാക്ടീസ് കാണുമ്പോ, നമ്മളെ ആത്മാർത്ഥതയാണ് എന്ന് കാണുമ്പോ തീർച്ചയായിട്ടും ഭഗവാൻ അതിനുള്ള അനുഗ്രഹം കിട്ടും. ഇന്നത്തെ കാലത്തുള്ള ആൾക്കാര്, ഇപ്പൊ ഭൗതികമായിട്ടുള്ള ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഇന്റൻഷൻ, അവർക്ക് റിസൾട്ട് മതി, ഫൈനൽ ഔട്ട്പുട്ട് മതി. അപ്പൊ എങ്ങനെയും തട്ടിക്കൂട്ടി അവരെങ്ങനെയും അവസാനത്തെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് വാങ്ങിക്കും. വേറൊരു വ്യക്തി ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടും, പക്ഷെ അയാൾക്ക് റിസൾട്ട് കിട്ടില്ല. വേറൊരു വ്യക്തി ഒന്നും ചെയ്യില്ല, പക്ഷെ എങ്ങനെയും ഫൈനൽ ആയിട്ട് അവന് റിസൾട്ട് കിട്ടും. അപ്പം ഈ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ടവൻ എന്ത് ചിന്തിക്കും? ഞാൻ ഇത്രയും ചെയ്തത് വേസ്റ്റ് ആയി പോയല്ലോ, എന്ത് പ്രയോജനമാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതിന്? അവനെ നോക്കൂ, അവൻ എത്ര എളുപ്പത്തിലാണ് ഇത് കിട്ടിയത്. ഇപ്പൊ വേറൊരു ഉദാഹരണം പറഞ്ഞപ്പോ, പരീക്ഷയ്ക്ക് പോകുമ്പോ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് പോകുന്നവനും കോപ്പി അടിച്ച് പോകുന്നവനും. അപ്പോ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചെഴുതിയവനും ഒരു മാർക്ക്, കോപ്പി അടിച്ച് കയ്യിൽ കുറെ ബിറ്റൊക്കെ വെച്ച് വന്നിരുന്ന് എഴുതിയവനും ഒരേ മാർക്ക്. അപ്പം ഇവൻ എന്ത് വിചാരിക്കും? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ലേ? അതാണ് ഭൗതിക ലോകം. പക്ഷെ ഭക്തിയിൽ അങ്ങനല്ല. ഭക്തിയിൽ ആ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്നതിലാണ് അതിന്റെ ആ റിസൾട്ടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. അത് ഭഗവാൻ തരും. ഭഗവാൻ നമ്മളുടെ ആത്മാർത്ഥതയാണ് നോക്കുന്നത്. നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ സേവനം ചെയ്യുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാവ് നമ്മളെ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരമാത്മാവ് നമുക്ക് പയ്യെ പയ്യെ അല്ലെ നമ്മളുടെ എഫേർട്ട് കണ്ട് അതിനുള്ള അനുഗ്രഹം തരും. തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അപ്പൊ ഒന്നുകൊണ്ട് നമ്മള് എല്ലാത്തിലും മംഗളകരമാണല്ലേ ഭക്തിയുത സേവനം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, നമ്മുടെ എല്ലാ ഭൗതിക അഭിലാഷങ്ങളും കത്തിച്ചു കളയുന്നു. ക്ലേശാഗ്നി ശുഭത വളരെ മംഗളകരമായിട്ടുള്ളതാണ്. ഇതിൽ ഒന്നും വേസ്റ്റ് അല്ല. നമ്മൾ പറയുന്ന ഓരോ വാക്കും എല്ലാം ഭഗവാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഭഗവാൻ നമ്മളെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ എഫേർട്ടും ഭഗവാൻ കാണുകയാണ്. അതിനുള്ള അനുഗ്രഹം തീർച്ചയായിട്ടും നമുക്ക് കിട്ടും.
हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। श्री रूप गोस्वामी की जय, श्रील प्रभुपाद की जय। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो